നല്ലവാക്കുചൊല്ലണം നന്മ ചെയ്തു വാഴണം നാമഘോഷമിന്നുമിൻ്റെ നാവിലായി വന്നിടണം നല്ല ചിന്തയേകണം മനസ്സു ശുദ്ധമാകണം നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം പൊഞ്ചിലമ്പു കുഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം ആ പദാംശം തന്നിലായി സദാ നമിച്ചിടട്ടെ ഞാൻ. നമ്മുടെ നാക്കിന് രണ്ട് വ്യത്യസ്തമായ കർമ്മങ്ങളുണ്ട്. സംസാരിക്കുമ്പോൾ വാക്കിന്ദ്രിയമാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ രസനേന്ദ്രിയവും. ഷഡ് രസങ്ങളായ മധുരം, ഉപ്പ്, പുളി, കയ്പ്, എരിവ്, ചവർപ്പ്, ഇവ അറിയാനുള്ള ഇന്ദ്രിയം മാത്രമല്ല നാക്ക്. ദേവതാ സങ്കല്പമനുസരിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ വരുണദേവനാണ് നാവിൻ്റെ ദേവത. അതുകൊണ്ടാണ് വായിൽ വെള്ളം ഊറുന്നതും രുചിയുണ്ടാവുന്നതും. സംസാരിക്കുമ്പോൾ നാവിൻ്റെ ദേവത അഗ്നിയാണ്. കുറെ സംസാരിച്ചാൽ നാവ് വരണ്ട് ഉണങ്ങും. അഗ്നിദേവന്റെ ശക്തിയാണ് ഇവിടെ പ്രകടമാകുന്നത്. 32 പല്ലുകൾക്കിടയിൽ കഴിയുന്ന നാക്ക് എത്ര സമർത്ഥമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. കൂർത്തുമൂർത്തിരിക്കുന്ന പല്ലുകളുടെ അതിർവരമ്പിനുള്ളിലാണ് മൃദുവായ നാവിൻ്റെ പ്രവർത്തന മേഖല. ഈ നാക്ക് എല്ലാ അർത്ഥത്തിലും ഇരുവശവും മൂർച്ചയേറിയ ഒരു വാൾ പോലെയാണ്. സംസാരിക്കുമ്പോൾ നൈർമല്യവും പൂർണതയുമുള്ള വാക്കുകൾ സ്നേഹനിർഭരമായി പുറത്തു വരുമ്പോൾ അത് കേൾക്കുന്നവർക്ക് ആശ്വാസവും ധൈര്യവും നൽകുന്നു. എന്നാൽ വിദ്വേഷവും പകയും അസൂയയും നിറഞ്ഞ ദുഷിച്ച വാക്കുകൾ സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുകയും ആശങ്കകളും ആകുലതകളും സൃഷ്ടിക്കുകയും ചെയ്യും. നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ ഹൃദയത്തിൽ നിന്നുത്ഭവിച്ച് കർമ്മത്തിൽ അലിഞ്ഞു ചേർന്ന് സ്നേഹത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പാതയിലാകുമ്പോൾ അത് സംശുദ്ധമാകുന്നു. നമ്മുടെ നാവിൻ്റെ ശക്തി വളരെ വലുതാണ്. നന്മയും തിന്മയും നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്നു. ഒരാളെ ഉയർത്താനും താഴ്ത്താനും നാവുകൊണ്ട് കഴിയും. ഹനുമാന് തൻ്റെ കഴിവുകളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമാകുന്നത് ജാംബവാൻ പുകഴ്ത്തുമ്പോഴാണ്. അപ്പോഴാണ് ലങ്കയിലേക്ക് സീതാന്വേഷണത്തിന് ഒറ്റച്ചാട്ടത്തിൽ ഹനുമാൻ സമുദ്രം തരണം ചെയ്ത് ലങ്കയിലെത്തിപ്പെടുന്നത്. ബന്ധങ്ങളെ ഉലയ്ക്കുന്നതും വ്യക്തിത്വങ്ങളെ തേജോവധം ചെയ്യുന്നതിനും പരദൂഷണം വഴിവെക്കും. പരദൂഷണം നാവുകൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ തിന്മയാണ്. ഒരാളിൻ്റെ ഗുണങ്ങളെപ്പറ്റിയോ മേന്മകളെപ്പറ്റിയോ പ്രശംസിക്കാനുള്ള സന്ദർഭങ്ങളെക്കാൾ പോരായ്മകൾ പെരുപ്പിച്ചു കാട്ടി അതിൽ സന്തോഷിക്കുന്നവരാണ് ഭൂരിപക്ഷവും. ഇത് അവനവന് സൃഷ്ടിക്കുന്ന മാനസികമായ അപചയത്തെക്കുറിച്ച് അവർ ബോധവാന്മാരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്യൻ്റെ ചെറിയ തെറ്റുകൾ വലുതായി കാണുന്ന നാം നമ്മുടെ വലിയ പോരായ്മകൾ കാണാൻ ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, വിദ്വേഷം പരത്തുന്ന, വിഷം വമിക്കുന്ന വാക്കുകളാണ് പ്രസംഗങ്ങളായി സമൂഹത്തിൽ പലപ്പോഴും കലാപങ്ങൾക്കും ലഹളകൾക്കും കാരണമാകുന്നത്. എന്നാൽ ഒരു ഡോക്ടറുടെ സാന്ത്വനമേകുന്ന വാക്കുകൾ ഒരു രോഗിക്ക് നൽകുന്ന ആശ്വാസം നമുക്ക് അറിയാവുന്നതാണ്. ആത്മഹത്യയിലേക്ക് നടന്നു നീങ്ങുന്ന ഒരു ജീവന് അവസാന നിമിഷം ലഭിക്കുന്ന പ്രത്യാശയുടെ ഒരു വാക്ക് ഒരു കൈത്താങ്ങായി അത് മതിയാകും ജീവിതത്തിലേക്ക് തിരികെ കൈപിടിച്ച് കൊണ്ടുവരുവാൻ. നല്ല വാക്കുകൾ ലോകത്തിന് സമ്മാനിക്കുക സന്തോഷവും പ്രത്യാശയും പ്രതീക്ഷകളും സ്നേഹവും മാത്രമാണ്. അത് നല്ല പ്രവർത്തനങ്ങളിലേക്കും അതുവഴി ലോക നന്മയ്ക്കും കാരണമാകും. നാവിൻ്റെ അപാരമായ ശക്തി തിരിച്ചറിഞ്ഞ് ശ്രദ്ധയോടെ വിനിയോഗിക്കുക. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. അതുകൊണ്ട് നാവിൽ നിന്നും വരുന്ന വാക്കുകൾ വളരെ ശ്രദ്ധാപൂർവം മാത്രം ഉപയോഗിക്കുക. നല്ല മനസ്സിൽ നിന്ന് മാത്രമേ നല്ല വാക്കും നല്ല പ്രവൃത്തികളും ഉത്ഭവിക്കുകയുള്ളൂ. അതിനാൽ ഈശ്വരസ്മരണയോടെ, ഭക്തിയോടെ, സമർപ്പണ മനോഭാവത്തോടെ ജീവിച്ചാൽ നാവിൽ നിന്നും കേൾക്കുന്നവർക്ക് ലോകത്തിന് തന്നെയും പ്രിയകരമായതേ വരൂ.